ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു ബി ആൻഡ് ഓൾ. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നുള്ളത് വീട്ടിലാട്ടോ. അപ്പോൾ നമ്മളിന്ന് ചിക്കൻ ചൂടാൻ പോവുക കേട്ടോ. അതായത് ചിക്കൻ ചൂടാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, അതിന് വേണ്ടിയിട്ട് ചിക്കൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് കാണിച്ചു കൊടുക്കുക, മുളക് പൊടി ഉണ്ട് ഇവിടെ, അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഉണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്, അതേപോലെ ഉപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്, നാരങ്ങ നീരും വെച്ചിട്ടുണ്ട്. ഓക്കെ, മസാല കൂട്ടാം. ഓക്കെ, നമുക്ക് ആദ്യം കുറച്ച് മുളക് പൊടി എടുക്കാം, തന്നെ കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് കേട്ടോ, അതേപോലെ തന്നെ കുറച്ച് ഉപ്പ്, നമുക്ക് ആവശ്യത്തിന് ഉള്ളത് എടുത്താൽ മതി കേട്ടോ ഉപ്പ്. അതേപോലെ തന്നെ കുറച്ച് ലെമണിൻ്റെ ജ്യൂസാണ്. അപ്പോൾ അതൊന്ന് മിക്സ് ആക്കുക. ഇപ്പോൾ മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യണത് ചിക്കനിൽ, അതായത് ഫോർക്ക് വെച്ചിട്ട് ഹോളാക്കണം കേട്ടോ. എന്നാലാണ് ഇതിൻ്റെ മസാല കറക്റ്റായിട്ട് പിടിക്കുള്ളൂ. നമ്മൾ തേക്കുമ്പോൾ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ചിക്കനിൽ ഫോർക്ക് വെച്ച് ഹോളാക്കണം, നമുക്ക് കുത്തിയിട്ട്. എന്നാൽ മാത്രമാണ് അതിൽ കറക്റ്റായിട്ട് മസാല പിടിക്കുള്ളൂ. അതായത് ഏകദേശം നന്നായിട്ട് തന്നെ ഹോളാക്കണം, എന്നാൽ മാത്രമാണ് അതിൻ്റെ ഉള്ളിലൊക്കെ മസാല പിടിക്കുള്ളൂ. ഇതില്ലാന്നുണ്ടെങ്കിൽ കത്തിയും കൊണ്ട് വരഞ്ഞു കൊടുത്താലും മതി. നന്നായിട്ട് കുത്തി കൊടുക്കണം, എന്നാൽ മാത്രമാണ് ഉള്ളിലേക്ക് മസാല ഇറങ്ങുള്ളൂ. അതേപോലെ തന്നെ മറ്റേ ചിക്കനും അതേപോലെ നമ്മൾ ചെയ്യണം, നന്നായിട്ട് ഹോളാക്കി കൊടുക്കണം, എന്നാൽ മാത്രമാണ് മസാല കറക്റ്റ് ഇറങ്ങുള്ളൂ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ച മസാല ചിക്കൻ്റെ മേത്തേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. നന്നായിട്ട് പിടിപ്പിക്കണം, ഉള്ളിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കണം മസാല. എന്നാലാണ് നമ്മൾ ഗ്രില്ല് ചെയ്യണ സമയത്ത് മസാല കറക്റ്റായിട്ട് പിടിക്കുകയുള്ളൂ, വേവുള്ളൂ. അപ്പോൾ മസാല ഫുള്ള് തേച്ച് കഴിഞ്ഞ്, അപ്പോൾ ഇതിനിവിടെ ചിക്കൻ ഇവിടെ ഇരിക്കട്ടെ, ഒന്ന് മസാല പിടിക്കട്ടെ. നമുക്ക് ഗ്രില്ലിനുള്ള തീ പിടിപ്പിക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് നല്ല കണലായിട്ടുണ്ട്. നമുക്ക് ഗ്രില്ല്, അതായത് ചിക്കൻ അങ്ങനെ മുകളിൽ കയറ്റി വെക്കാനുള്ള കണലായിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കയറ്റി വെക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ കണലൊക്കെ നന്നായിട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി കോഴിനെ ഇതിൽ കോർക്കണം. ഓക്കെ, നമ്മൾ 2 കോഴിന് ഒന്നിൽ തന്നെ കോർക്കുകയാണ്. കോഴി ഇളകാതിരിക്കാൻ കോഴിനെ ഒന്ന് കെട്ടണം. അപ്പോൾ നമ്മൾ ഇതാ കോലിലൊക്കെ കോർത്ത് റെഡിയാക്കി, കമ്പിയൊക്കെ കെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ ഇതിലേക്ക് വെക്കുകയാണ്. ഓക്കെ, വാ. തീയൊക്കെ നല്ല കാണാലായി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അടുത്തേക്കൊന്നും പോകാൻ പറ്റില്ല, നല്ല ചൂടാണ്. ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്.
നമ്മൾ അതിൻ്റെ ഇടയിൽ ഇടക്കിടക്ക് അതായത് നമ്മളൊന്ന് തിരിപ്പിച്ചൊക്കെ കൊടുക്കേണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത് ഇരിക്കാനൊന്നും പറ്റുന്നില്ല. നല്ല ചൂടെന്ന് പറഞ്ഞാൽ നല്ല ചൂടാണ്. ആ മുഖത്തേക്കാണ് ശരിക്കും ആ ചൂട് നമുക്ക് നന്നായിട്ട് എഫക്റ്റ് ചെയ്യുന്നത്. എന്നാലും തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞൊരു പ്രത്യേക രസമല്ലേ. ഏകദേശം 1.5-2 മണിക്കൂറായിട്ടാ ഇരുന്ന് കത്തിക്കണ്. രാത്രിയായി. അപ്പോൾ ലൈറ്റ് ഇട്ടിക്കാണ്. ലൈറ്റൊക്കെ ഇട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അത് തിരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു സൈഡ് മാത്രം നന്നായിട്ട് വേഗം, അതുമല്ല വേഗം പെട്ടെന്ന് കരിഞ്ഞു പോകും. അത് കാരണം കൊണ്ടാണ് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ കോഴി ആയിരിക്കും കേട്ടോ. നല്ല ഏകദേശം 2 മണിക്കൂറിന് മുകളിലായിരിക്കണം നമ്മൾ വെച്ചിട്ട്. അപ്പോൾ കോഴി അങ്ങനെ ആയിരിക്കുകയാണ്. ചുട്ട കോഴിയുടെ ഒപ്പം നല്ല ചൂട് പൊറോട്ടയാണ് ഒപ്പം. അപ്പോൾ ഗൈസ് അങ്ങനെ എല്ലാം നമുക്ക് റെഡി ആയിട്ടുണ്ട്. 3 മണിക്കൂറായി ഇത് കുക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്, അതായത് ഗ്രില്ല് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ റെഡിയായി. പിള്ളേരൊക്കെ അതാ ഫുള്ള് വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ് എങ്ങനെയാണെന്ന്. ഓക്കെ, പൊട്ടിക്ക് കഴിക്കും. പൊറോട്ട ഇല്ല, ഇത് കഴിക്കും. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ ഉള്ളൊക്കെ. കണ്ടോ, ഇറച്ചി മാത്രമായിട്ട് വരുന്നുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഏകദേശം നല്ലതാ, ജ്യൂസി പോലെ ഉണ്ട്. കണ്ടോ, ഇതാ കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. മസാലയൊക്കെ കറക്റ്റ് പിടിച്ചിട്ടുണ്ട്. നല്ല ജ്യൂസി പോലെ ഉണ്ട്. കണ്ടോ, ഒന്ന് കഴിച്ചു നോക്കാം. പൊറാട്ട, ഒരു കഷ്ണം ചിക്കൻ, ഒന്ന് സോസിലൊന്ന്. നന്നായിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ടുള്ള ഒരു അനുഭവമാണ്. നന്നായിട്ടുണ്ട്. എൻ്റെ ഫസ്റ്റ് കുക്കിംഗ് വീഡിയോ കേട്ടോ അത്. എങ്ങനെയുണ്ട് എല്ലാവരും പറയും, എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട്. കുറച്ചൊരു പൊടിക്ക് എരിവ് കൂടിപ്പോയി, അത്രേ ഉള്ളൂ. കുട്ടികൾ കഴിക്കുമ്പോൾ മാത്രമേ കുറച്ച് എരിവിൻ്റെ പ്രശ്നമുള്ളൂ. സംഭവം നന്നായിട്ടുണ്ട്. നല്ല ചൂട്ടോടെ തിന്ന അടിപൊളിയുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? അപ്പോൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. സംഭവം ഉഷാറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കഴിച്ചു നോക്കി. അതേപോലെ തന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഈ വീഡിയോ ചെയ്യണത്, അതായത് ഈ കുക്കിംഗ് വീഡിയോ ചെയ്യണം എൻ്റെ ചാനലിൽ. നിങ്ങളെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം വീട്ടിൽ. പിന്നെ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും അഭിപ്രായം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ഓക്കെ, ബൈ.